So, shall we? I hope we will begin the session today. Yesterday we have been discussing about what do you mean by the basis of a vector space. It is a linearly independent set which spans the whole vector space. This is what we have discussed yesterday. Now, you know that suppose that you are given a vector space, finite dimensional vector space, that means the number of elements in the basis is number of elements in the basis is finite. Then you take any two elements, any two bases in that vector space. You can see we have proved that all the bases or the all the bases in the all the bases have the same number of elements. This is what we have proved yesterday. Okay. Now suppose we be a finite dimensional vector space. We be a and less than infinite. So dimensional vector space is finite. Okay, maybe a finite dimensional vector space. Maybe a finite dimensional vector space. Then, so you know that the finite dimensional vector space means it has a the basis contains only n number of elements. If B is the denotes the basis set, then it will contain only n elements. Now, one thing is pretty sure. Yesterday, what we have studied, that really implicates one thing. Hello? Any subset. Any subset of V containing more than n elements, more than n elements will be linearly dependent. Will be linearly dependent. Okay, so this is the first condition that we have to know, and not only that. So any subset of V you take, if it contains more than if it contains more than n element, then it will be linearly dependent. Okay, because the basis contains only n elements. Second property is that if you take any set which contains less than n elements, you take any set which contains less than n element, then it will not span the whole vector space. Okay, no subset of V, no subset of V which contain less than n elements, less than n elements can span V. Okay, so which will not span the whole vector space V. So these are the two conditions that two things that you can infer from whatever we have studied in last two classes. Okay. Now let us see. Let us move on. We have further. We have a lemma. Yeah. Further, we have a lemma. കേക്കാമോ? യെസ് സർ, കേൾക്കാം. അപ്പൊ അടുത്തത് ഒരു ലെമ്മയാണ്. ലെമ്മ പറയുന്നത്,
ഈ ലെമ്മ പറയുന്ന ഇതാണ് ലെറ്റ് എസ് ബി എ ലീനിയർലി ഇൻഡിപെൻഡന്റ് സബ്സെറ്റ് ഓഫ് എ വെക്റ്റർ സ്പേസ് linearly independent subset of a vector space V. Okay, so this is a linearly independent subset of a vector space V, and let beta be A, and let beta be a vector in V, vector in V, which is not in the span, which is not in the span of V, which is not in the span of S. Then S union beta is linearly independent. Is linearly independent. What does this theorem says? This theorem says that if you suppose that you have given a linearly independent subset of a vector space V, and you choose a beta a vector in V, naturally if S is linearly independent, any set will span a subspace of a vector space that we have studied yesterday. So S will span a subspace of V. Now you choose an element beta from V, which is not in the span of, you remember this not in the span of S, which is not in the span of S, then this lemma says that the S union V is linearly independent. Understand? S union V is linearly independent. Now you assume that, let us see how we prove alpha 1, alpha 2, etc., alpha n be linearly independent. You assume that S this set be given be the linearly independent set. Now beta is not in span of S. Okay. Now we wanted to prove that S union beta is linearly independent. So what we, by definition, S union beta should be linearly independent if C1 alpha 1 plus C2 alpha 2 plus etc. plus Cn alpha n plus B beta equal to 0 implies C1, C2, Cn, everything should be equal to 0. Okay. Now, okay, now remember this thing. Now, let us see this. If B is not equal to 0, if B is not equal to 0, then I can take this on the right hand side, B beta in the right hand side. So, minus B beta is equal to C1 alpha 1 plus C2 alpha 2 plus etc. Cn alpha n. We will get it as minus B beta is equal to C1 alpha 1 plus C2 alpha 2 plus etc. plus Cn alpha n. Otherwise, I can write beta to be is equal to minus of C1 by B alpha 1 plus minus of C2 by B alpha 2 plus etc. plus minus of Cn by B alpha n. Isn't it? So that means beta now becomes alpha 1, alpha 2, alpha n's linear combination. Or we have represented beta as a linear combination of vectors alpha 1, alpha 2, etc., alpha n. Now, given that beta is not in span of S, but we have proved that beta is a linear combination of elements of alpha 1, alpha 2, etc., alpha n. So think here, beta span of S span of S. അത് ഈ ലീനിയർ കോമ്പിനേഷൻ സി വൺ ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ എന്റെ ഒരു ലീനിയർ കോമ്പിനേഷൻ ആയിരിക്കും. ബീറ്റ സ്പാൻ ഓഫ് എസ് ഇല്ലാത്തതുകൊണ്ട് ഇതിന്റെ ഒരു ലീനിയർ കോമ്പിനേഷൻ ആവത്തില്ല. അപ്പൊ സോ വി ആർ ഗെറ്റിംഗ് ദിസ് വൺ ഇഫ് ഐ ദിസ് ടു ഇഫ് ഐ കോൾ ദിസ് ടു വൺ ആൻഡ് ടു ദൻ വൺ ആൻഡ് ടു കോൺട്രഡിക്ട്സ് അല്ലെ കോൺട്രഡിക്ട്സ് ദാർഫോർ ബീറ്റ ഷുഡ് ബീറ്റ അല്ല ദാർഫോർ ബി ഷുഡ് ബി ഈക്വൽ ടു zero. Therefore, B should be equal to zero. Okay? So,
that now v equal to 0 means what? C1, now what will happen? V equal to 0. So this term will be equal to 0. C1 alpha 1 plus C2 alpha 2 plus etc. Cn alpha n will be equal to 0. Because alpha 1 alpha 2 alpha n is equal to 0. Linearly independent, C1, C2, etc. Cn is equal to 0. So we have proved that C1, C2, etc. Cn, comma B, everything is 0. Therefore, S union. Excuse me, one minute, please. Hello? So S unit beta is linearly independent. Is linearly independent. ഇല്ല നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ ലം ഇത് താരതമ്യ ലംബ എന്ന് പറയുന്നത് നമ്മൾ അത്ര ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയില്ല. അത്ര ഒരു തീവ്രത്തെപ്പോലെ അത്ര ഗഹനമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്നും അല്ല ലംബ തരുന്നത്. പക്ഷേ ഈ ലംബ നമുക്ക് കുറെ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും, മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ എന്താ പ്രൂവ് ചെയ്തേക്കുന്നത്? എസ് ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ആണെങ്കിൽ എസ് സ്പാൻ ചെയ്യുന്ന വെക്ടർ സ്പേസിന് പുറത്തുനിന്നുള്ള ഒരു എലമെന്റ് എടുത്താൽ, ഒരു ബീറ്റ എടുത്താൽ, ആ ബീറ്റ എസിന്റെ കൂട്ടത്തിൽ കൂട്ടിയാൽ വീണ്ടും എസ് ഒരു ലീനിയറിന്റെ ഇൻഡിപെൻഡന്റ് സെറ്റ് ആകും എന്നാണ് പറഞ്ഞേക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇസ് ഇറ്റ് ക്ലിയർ ഫോർ യു? ഞാൻ സംസാരിക്കുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? എന്റെ ഹെഡ്ഫോണിന്റെ ചാർജ് തീർന്നു, ഞാൻ ഇന്നലെ ചാർജ് ചെയ്യാൻ പറ്റും, പക്ഷെ സ്വിച്ച് ഓൺ ആക്കിയിട്ടാണ് വിചാരിച്ചു. എവിടെയെങ്കിലും ഉണ്ടായിരുന്ന ചാർജ് ചെയ്യാം. ഓക്കെ, വെയിറ്റ്. Okay, now so S union beta is linearly independent. Now this actually gives us kurachoda namku rasagaramayittulla oru endha paraya oru rasagaramayittulla oru adutha lemmayilekku namukku povan pattum. Namukku aa lemmay nokka. Lemma. If let W be a subspace, let W be a subspace of a finite dimensional vector space. I write V as for vector space. V. Okay. Then every linearly independent, every linearly independent set of W is finite and is part of a finite basis for W. So let us see what does this says, what does this result says, what does this lemma says. You please check that.
Let us see the things. W ഒരു സബ്സ്പേസ് ഓഫ് എ ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്റ്റർ സ്പേസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഡബ്ല്യൂ സബ്സ്പേസ് ഓഫ് എ ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്റ്റർ സ്പേസ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡബ്ല്യൂല് ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്താൽ അപ്പൊ അത് ഫൈനൈറ്റ് ആയിരിക്കും, കാരണം വി ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്റ്റർ സ്പേസ് ആയതുകൊണ്ട് അതിന് സപ്പോസ് അതിന്റെ ഡൈമൻഷൻ എൻ ആണെങ്കിൽ മാക്സിമം ഉണ്ടാകാവുന്ന ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് ഇറ്റ് വിൽ കണ്ടെയ്ൻ നമ്പർ ഓഫ് എലിമെന്റ്സ്. ഡബ്ല്യൂ എന്ന് പറയുന്ന എന്താണ്? ഒരു സബ്സ്പേസ് ആണ്. സോ ഗിവൺ ദാറ്റ് ഡബ്ല്യൂ ഈസ് എ സബ്സ്പേസ് ഓഫ് എ ഫൈനൈറ്റ് ഡൈമൻഷണൽ സ്പേസ്, നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത് എവറി ലീനിയർലി ഇൻഡിപെൻഡന്റ് സബ്സെറ്റ് ഓഫ് ഡബ്ല്യൂ ഈസ് ഫൈനൈറ്റ് ആൻഡ് ഈസ് പാർട്ട് ഓഫ് എ ഫൈനൈറ്റ് ബേസിസ് ഫോർ ഡബ്ല്യൂ എന്നാണ്. നിങ്ങൾ ഒരു ബേസിസ് ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുക്കുക. സപ്പോസ് എസ് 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 സീറോ, എസ് സീറോ എന്ന് പറയുന്നത് ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സബ്സെറ്റ് എടുക്കുക. ബി a linearly independent subset of W. That you can always state that S0 be a linearly independent subset of W. Okay? That you have taken. Now what? S be a linearly independent subset of W. Now you can always span S0. Now because V is finite dimensional, S0 is finite. S0 is finite. Now you span S0. Span S0. നമ്മളെന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഡബ്ല്യൂയിലെ ഏത് ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്തു കഴിഞ്ഞാലും അത് ഒരു ബേസിസ് ആണ്, ഒരു ബേസിസിന്റെ ബേസിസ് ആണെന്നല്ല ഒരു ബേസിസിന്റെ ഭാഗമാണ് എന്ന് പ്രൂവ് ചെയ്യും അല്ലെ. അപ്പൊ നമ്മളൊരു ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്തു, എന്താ എസ് സീറോ എന്ന് പറയുന്ന ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്തു. എടുത്തിട്ട് എന്താ സംഭവിക്കുക? ഇത് സ്പാൻ ചെയ്ത് നോക്കി, ഈ സ്പാൻ ചെയ്ത് ഡബ്ല്യു ആണെങ്കിൽ, സ്പാൻ എസ് സീറോ ഡബ്ല്യു ആണെങ്കിൽ നമ്മുടെ പ്രോബ്ലം തീർന്നു. എസ് സീറോ എന്ന് പറഞ്ഞത് ഒരു ബേസിസ് ആയി. ഓക്കെ, ഇപ്പൊ സ്പാൻ ചെയ്യുന്നത് ഇഫ് സ്പാൻ ഓഫ് എസ് സീറോ ഈസ് നോട്ട് ഈക്വൽ ടു ഡബ്ല്യു, ഇത് ഡൺ ആണ്. ദെൻ എന്താ സംഭവിക്കാം? ദേർസ് ഇസ് സം വെർട്ടെക്സ് ബീറ്റ നോട്ട് ഈക്വൽ ടു സീറോ ഇൻ ഡബ്ല്യു, so that beta is not in span of S0. ഇത് നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ ലെമ്മയാണ് ഇവിടെ അപ്ലൈ ചെയ്തേക്കുന്നത്. കാര്യം സീറോ അല്ല എന്ന് പറയാൻ കാര്യം സ്പാൻ ചെയ്യുന്ന സെറ്റ് ഒരു സസ്പേസ് ആയിരിക്കും നമ്മൾ ഇതിന് പ്രൂവ് ചെയ്തിരുന്നു. അപ്പൊ സസ്പേസിൽ സീറോ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഡബ്ല്യൂലുള്ള സീറോ സ്പാൻ ഓഫ് എസ് സീറോ ഉണ്ടാവുകയും സ്പാൻ ഓഫ് എസ് സീറോ നോട്ട് ഈക്വൽ ഡബ്ല്യൂ ആവുകയും ചെയ്യുമ്പോൾ എന്താ ചെയ്താൽ മതി? യു ക്യാൻ ഫൈൻഡ് സം വെർട്ടെക്സ് ബീറ്റ which is not equal to 0, which is in W, but W is not in span of S0. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചത് പ്രകാരം ഈ സ്പാനിൽ ഇല്ലാത്ത ഏതൊരു എലമെന്റ് എടുത്തു കഴിഞ്ഞാലും എസ് സീറോ യൂണിയൻ ബീറ്റ ഇഫ് ഐ കോൾ ഇറ്റ് എസ് വൺ ഈസ് ലീനിയർലി ഇൻഡിപെൻഡന്റ്. മനസ്സിലാവുന്നുണ്ടോ? ഇത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്. ഇത് നമുക്ക് ഒരു നല്ലൊരു കാര്യമാണ്. ഇനി എന്ത് ചെയ്താൽ മതി? ഈ എസ് വൺ സ്പാൻ ചെയ്ത് നോക്കുക. കൺസിഡർ സ്പാൻ ഓഫ് എസ് വൺ. ഓക്കെ, എന്താ ഇഫ് സ്പാൻ ഓഫ് എസ് വൺ ഈക്വൽ ടു ഡബ്ല്യു വി ഹാവ് ഡൺ. നമ്മൾ എന്താ വി ഹാവ് ഡൺ? എന്ത് ചെയ്താൽ മതി? ഡബ്ല്യുവിന്റെ ഒരു ബേസിസ് ആയിട്ട് നമുക്ക് എസ് വണ്ണിനെ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ എസ് സീറോ എന്ന് പറഞ്ഞ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് നമ്മൾ തുടങ്ങിയ സെറ്റ് ഈ എസ് വൺ എന്ന് പറയുന്ന ബേസിസിന്റെ ഒരു പാർട്ടായി മാറി. ഓക്കെ, ഈ സ്പാൻ ഓഫ് എസ് വൺ ഈസ് ഈക്വൽ ടു ഡബ്ല്യു, ദെൻ വി ഹാവ് ഡൺ. അതർവൈസ് ദേർ എക്സിസ്റ്റ് സം എലമെന്റ്, സീ സപ്പോസ് ബീറ്റ വൺ ഇൻ ഡബ്ല്യു മൈനസ് സ്പാൻ ഓഫ് എസ് വൺ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, സ്പാൻ ഓഫ് എസ് വണ്ണും സ്പാൻ ഓഫ് എസ് സീറോയുമായിട്ടുള്ള ബന്ധം എന്താന്ന് നോക്കുക. എസ് വൺ എന്ന് പറയുന്നത് എസ് സീറോ യൂണിയൻ ബീറ്റ ആയതുകൊണ്ട് സ്പാൻ ഓഫ് എസ് വൺ എന്ന് പറയുന്നത് സ്പാൻ ഓഫ് എസ് സീറോയുടെയും എസ് സീറോയുടെയും കണ്ടിന്യൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ബീറ്റ വൺ ഈസ് ഇൻ ഡബ്ല്യു മൈനസ് സ്പാൻ ഓഫ് എസ് വൺ എന്ന് പറഞ്ഞാൽ ഇതിനർത്ഥം ബീറ്റ വൺ ഈസ് നോട്ട് ഇൻ എസ് സീറോ ആൻഡ് എസ് വൺ എന്ന് തന്നെയാണ്. എന്ത് ചെയ്താൽ മതി? സോ ദിസ് ഇംപ്ലൈസ് by our definition S2 is equal to S1 union beta 1 is linearly independent.
മനസ്സിലാവുന്നുണ്ടോ? ഇത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്. നോക്കൂ, വി എന്ന് പറയുന്ന സെറ്റ് ഒരു ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്ടർ സ്പേസ് ആയതുകൊണ്ട് അതിന്റെ ബേസിസിൽ ഉണ്ടാകാവുന്ന എണ്ണത്തിന് ഒരു പരിമിതത്വമുണ്ട്. സപ്പോസ് എന്നാണെന്ന് വിചാരിച്ചാൽ നമ്മൾ അസ്യൂം ചെയ്തേക്കുന്ന ഡബ്ല്യു എന്ന് പറയുന്നത് വി എന്ന് പറഞ്ഞ വെക്ടർ സ്പേസിന്റെ ഒരു സബ്സ്പേസ് ആണ് എന്ന് വിചാരിച്ചതുകൊണ്ട് ഡബ്ല്യുവിന്റെ ബേസിസിന്റെ അല്ലെങ്കിൽ ഡയമെൻഷനും ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ ആകും. ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ ആകും. ഓർക്കുക, ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ ആകുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ ആകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? എസ് സീറോയിലും ഇങ്ങനെ എന്താ ഈ പ്രോസസ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അറ്റ് സം സ്റ്റേജ് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഡബ്ല്യുവിന്റെ ഒരു ബേസിസ് കിട്ടും. ഓക്കെ, സോ കണ്ടിന്യൂയിങ് ലൈക് ദിസ് കാണാൻ പറ്റുന്നുണ്ടോ കുട്ടികളെ? കാണുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഈ വൈറ്റ് ബോർഡ് എഴുതി അത്ര ശീലമില്ല, അതാണ് ഇങ്ങനെ കിടക്കുന്നത്. മാത്രം നമ്മുടെ എല്ലാ ബോർഡുകളും ആ ഭിത്തിക്ക് നിറച്ചുള്ളത് കൊണ്ട് ആഫ്റ്റർ എ ഫൈനൈറ്റ് നമ്പർ ഓഫ് സ്റ്റെപ്സ് വി വിൽ ഒബ്ടെയിൻ എ ബേസിസ് BW for W which contains SL. ഇതാ ഇപ്പൊ ഈ ലെമ്മ കൊണ്ട് പ്രൂവ് ചെയ്തത്. എനിക്ക് നിങ്ങളെ കാണാൻ എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഈ രണ്ട് ലെമ്മ തൊട്ട് മുന്നേ പറഞ്ഞ ഒരു ലെമ്മ, അതായത് ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്തിട്ട് അതിലില്ലാത്ത ഒരു എലമെന്റ്, അതിന്റെ സ്പാൻ ഇല്ലാത്ത ഒരു എലമെന്റ് എടുത്താൽ അത് ഈ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിന്റെ കൂട്ടത്തിൽ കൂട്ടിയാൽ അത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആകുമെന്ന് ഈ പറയുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്ടർ സ്പേസ് എടുത്തിട്ട് അതിന്റെ ഏത് സബ്സ്പേസ് എടുത്താലും ആ സബ്സ്പേസിലെ ഏതൊരു ലീനിയർ ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്തു കഴിഞ്ഞാലും അതിനെ നമുക്ക് ഒരു ഡബ്ല്യു എന്ന് പറഞ്ഞ ആ സബ്സ്പേസിന്റെ ബേസിസിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും എന്നാണ് ഈ രണ്ട് റിസൾട്ടുകൾ പറയുന്നത്. നോക്കൂ, ഡബ്ല്യു ബി സബ്സ്പേസ് ഓഫ് എ ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്ടർ സ്പേസ് ബി എന്നാണ് പറഞ്ഞേക്കുന്നത്. ബി എന്ന് പറയുന്നത് ബിയുടെ തന്നെ ഒരു സബ്സ്പേസ് ആണെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ളത് ബി എന്ന് പറയുന്ന ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്ടർ സ്പേസിൽ ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്താൽ ആ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിൽ നിന്നും നമുക്ക് വിയുടെ ഒരു ബേസിസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ റിസൾട്ടിൽ നിന്നും കിട്ടുന്നത്. അത് ഒന്ന് ഓർത്തു വെച്ചാൽ നന്നായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനി ഇതൊരു സബ്സ്പേസ് ആണെന്ന് മാത്രം പറഞ്ഞത് ചിലപ്പോൾ ഡബ്ല്യു ഈക്വൾ ടു വി ആകാം, ഡബ്ല്യു വി ആവാതിരിക്കുകയും ചെയ്യണം. നമുക്ക് ഈ ലെമ്മയ്ക്ക് രണ്ട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഒരു പ്രോപ്പർട്ടി അത് പറയാം, അടുത്തൊരു കൊറോണറി എന്താണ് കൊറോണറി പറയുന്നത്? എന്താണ് ഈ കൊറോണറി പറയുന്നത്? ഇഫ് ഡബ്ല്യു ഈസ് എ പ്രോപ്പർ, ഇഫ് ഡബ്ല്യു ഈസ് എ പ്രോപ്പർ സബ്സ്പേസ് ഓഫ് വി, ഇഫ് ഡബ്ല്യു ഈസ് എ പ്രോപ്പർ സബ്സ്പേസ് ഓഫ് വി വിച്ച് ഇസ് ഫൈനൈറ്റ് ഡൈമെൻഷണൽ, ഓഫ് കോഴ്സ് വി ആർ സ്റ്റാൻഡിംഗ് ഓൺ ഫൈനൈറ്റ് ഡൈമെൻഷണൽ നൗ. Finite dimensional, then W is finite dimensional matramalla and dimension of W is less than dimension of V. ee result sherikkum parayunnathu dimension of W is less than or equal to dimension of V enna. നമുക്ക് ഈ കോറോണറി പറയുന്നത് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു ഈസ് സ്ട്രിക്ട്ലി ലെസ് ദാൻ ഡയമെൻഷൻ ഓഫ് വി എന്നാണ്. ഓക്കെ, ഒരു കോറോണറി കൂടെ പറയുന്നുണ്ട്. ഈ പറഞ്ഞ ലെമ്മയുടെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇൻ എ ഫൈനൈറ്റ് ഡയമെൻഷണൽ in a finite dimensional vector space V, every non-empty linearly independent
linearly independent set of vectors is part of a basis. Is part of a basis. Okay. Okay. So these are two corollaries. So we have. I think you are following these arguments. I think you are following my arguments. In any case, if you have any doubt, do either you raise your hand, which is I think you can. There is an option called raising your hands, or do tell me that. Okay. Okay, sir. Okay, sir. Okay, sir. I think you. It is my voice is clearly audible. Yes, sir. Yes, sir. Welcome. Now, so this, ipo parayna ee basic aatla karyangal nammal krithyamayittu munnotu kon padichu padichu munnotu kondu vana vera onnum alla nammal idu endane paraya korchu linear algebra base cheythu nammal onnu rendu paperukal additional aayittu page ku padikkunnundu basically functional analysis padikkunnundu nammal ivideyana nammal additional aayittu coding theory paper kuda padikkunnundu anganaala naalu paperukal edaanda function linear algebra base cheythittulla paperukal. So you have to be a little bit more careful while dealing on this kind of thing. Okay, alla nannayittu padikka appo adondu thanne endengil doubt undengi eppozhaanengilum ennodu chodikka palappozhum njan ee whatsapp kalilonnu athra sradhikkathaan karyam mobile type cheyan vayya laptop set cheyanam ennodu thonnu undenne vilichu choichal okke endaanengil njan parnju irunnal. Okay, so this is our corollary. Now let us move further. We have another corollary. So okay, what is this corollary? So we have the third corollary, corollary 3, which says like this: let A be an n by n square matrix, n by n matrix over a field F, over a field F. And suppose the raw vectors form a linearly independent set of vectors linearly independent set of vectors in Fn, then A is invertible. Then A is invertible. നിങ്ങൾക്ക് ഇപ്പം പണ്ട് നമ്മൾ 3x3 മാട്രിക്സിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ കുറേ പാടുപെട്ടിട്ടുണ്ട്. അഡ്ജോയിന്റ് ആദ്യം ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കണം, പിന്നെ കോഫാക്ടർ മാട്രിക്സ് കണ്ടുപിടിക്കണം, കോഫാക്ടർ മാട്രിക്സിന്റെ ട്രാൻസ്പോസ് കണ്ടുപിടിക്കണം, ട്രാൻസ്പോസ് കണ്ടുപിടിക്കണം, എന്നിട്ട് അതിനെ 1 by ഡിറ്റർമിനന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇതായിരുന്നു നമ്മൾ എയുടെ ഇൻവേഴ്സ് കണ്ടുപിടിക്കാനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു 3x3 മാട്രിക്സ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്ന് എന്തുമാത്രം ബുദ്ധിമുട്ടാണ് എന്നുള്ളത്, ശരിയല്ലേ? അപ്പൊ അത് 4x4 അങ്ങനെ വലുതാവും തോറും, അതായത് മാട്രിക്സുകളുടെ ഓർഡർ വലുതാവും തോറും ഈ എന്താ പറയാ ഈ പറയുന്ന ഓപ്പറേഷൻ അത്ര സുഖകരമാണ് എന്ന് നമുക്ക് തോന്നത്തില്ല. കുറച്ച് പ്രയാസമാണ്, നിങ്ങൾക്കൊന്നും ഐ തിങ്ക് യു ആർ ഗെറ്റിംഗ് മൈ പോയിന്റ്. ഇറ്റ് ഇസ് റാദർ ഡിഫിക്കൾട്ട് ടു ഡു ആൾ ദീസ് കൈൻഡ് ഓഫ് തിങ്സ്. ഓക്കെ, അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ നമുക്ക് മാട്രിക്സ് ഒരു n by n സ്ക്വയർ മാട്രിക്സ് വന്നു കഴിഞ്ഞാൽ ഈവൻ നിങ്ങൾ ഒരു പൈതണിൽ ഒരു പ്രോഗ്രാം എഴുതുമ്പോൾ പോലും അതിന്റെ ലീനിയർ ആൾജിബ്ര പാക്കേജ് ഉള്ളതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ ഇത് അങ്ങനല്ല, നമ്മൾ എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുക എന്നൊരു ചോദ്യം കൂടെ ഉണ്ട്. ഇപ്പൊ എന്താ ഇത് പറയുന്നത്? നിങ്ങൾ നോക്കൂ, ലെറ്റ് എ ബി ആൻ n by n മാട്രിക്സ് ഓവർ എ ഫീൽഡ് ആൻഡ് സപ്പോസ് ദ റോ വെക്ടേഴ്സ് ഫോം എ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ഓഫ് വെക്ടേഴ്സ് ഇൻ
Yes, sir. You know, Kalyan, where square matrix is under the engine, I think the four elements in the form of the variable. Say C I J M and this is another Sadar matrix rubatil put another, either N by N nana. Like N by N and nana, number Sadar and denote here. Away then you square, is the number in the E lemma or N, a corollary by another? E A under A the row of vectors, first row, second row, N rows, and linearly independent angle. A invertible ആണ് എന്നാ പറയുന്നത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി ഹയർ ഓർഡർ എന്താ പറയുക ഹയർ ഓർഡർ മാട്രിക്സുകൾ തന്നിട്ടുണ്ടെങ്കിൽ ഹയർ ഓർഡർ മാട്രിക്സുകൾ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി അതിന്റെ റോ വെക്ടേഴ്സ് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ ആ മാട്രിക്സ് ഇൻവെർട്ടബിൾ ആണ് എന്ന് പറയാം സോ അസ്യൂം ദാറ്റ് പ്രൂഫ് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം ലെറ്റ് ആൽഫ 1 ആൽഫ 2 എക്സെട്ര ആൽഫ n b the rows of A. Okay? At alpha 1, alpha 2, etc. alpha and B, the rows of A. Okay. Now, what we are going to do is, so because these are rows of A, it will naturally span a subspace of F raised to A. If the n vectors are, one vector is n tuples are, n tuples are all the F n number are, alpha 1, alpha 2, etc. alpha n linearly independent are, this is a subspace in a span. Okay. Let's W be the subspace spanned by alpha 1, alpha 2, etc. alpha n. Subspace of Fn. Okay. Alpha 1, alpha 2, etc. alpha n. No good. Number one, the raw vectors form a linearly independent set. So, alpha 1, alpha 2, etc. alpha n is linearly independent ana this is given alpha 1 alpha 2 etc alpha n is linearly independent alle ee w ennu parayunnathu alpha 1 alpha 2 etc alpha n kondu span cheyyan cheyunnathu appo thottu munne nammal parna definition lemma prakara dimension of w ennu parayunnathu enna karyam alpha 1 alpha 2 etc alpha n linearly independent ayadonde w inde dimension enna nokku Fn in the dimension of n. So that means it is equal to dimension of Fn. Right? Dimension of W in the way, dimension of Fn in the way, same. This is good. W in the Fn in the suspension. W in the way, Fn in the suspension. And then I will tell you that Wfn in the suspension, W in the way, the dimension Fn in the dimension same. W equal to Fn. Okay? W equal to Fn limit. Okay? Consider the vector space. ഒരെണ്ണം മറ്റേന്റെ സബ് സ്പേസ് ആവുകയും സേ എയും ബിയും അല്ലെ ബി വൺ വി ടു രണ്ട് വെക്ടർ സ്പേസുകളാണ് വി വണ്ണിന്റെ വി ടുവിന്റെ ഡയമെൻഷൻ രണ്ടാണ് എന്നതുകൊണ്ട് വി വൺ ഈക്വൾ ടു വി ടു ആണോ നിർബന്ധമൊന്നുമില്ല ബട്ട് ഇഫ് വി വൺ ഇസ് എ സബ് സ്പേസ് ഓഫ് വി ടു ഓർ വി ടു ഇസ് എ സബ് സ്പേസ് ഓഫ് വി വൺ ആൻഡ് ഡയമെൻഷൻ ഓഫ് വി വൺ ഇസ് ഈക്വൽ ഡയമെൻഷൻ ഓഫ് വി ടു ദെൻ വി ക്യാൻ സീ ദാറ്റ് വി വൺ ഇസ് ഈക്വൽ ടു വി ടു ദിസ് ഇസ് വാട്ട് ഐ വാണ്ടഡ് ടു ടെൽ യു ഓക്കെ സ്റ്റാൻഡേർഡ് ബേസിസ് ഉണ്ട് നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ് എഫ് വൺ ഇന്നൊരു സ്റ്റാൻഡേർഡ് ബേസിസ് ഉണ്ട് അല്ലെ ഈ എപ്സിലോൺ വൺ എപ്സിലോൺ ടു എക്സെട്ര എപ്സിലോൺ എൻ എന്ന് പറഞ്ഞത് ആൾറെഡി ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ എൻ എന്ന് പറയുന്നത് ആ ഒരു ബേസിസ് ആണ് അപ്പൊ നമുക്ക് വേണമെങ്കിൽ എനിക്ക് എപ്സിലോൺ ഐ എന്ന് പറയുന്നത് ഇത് ഇതും ഒരു ബേസിസ് ആണ് ഇതും ഒരു ബേസിസ് ആണ് അതുകൊണ്ട് ഇതിനകത്ത് എല്ലാ എലമെന്റ്സിനും ഈ ഒരു ബേസിസ് എലമെന്റ് കൊണ്ട് ഒരു ലീനിയർലി ലീനിയർ കോമ്പിനേഷൻ ആയിട്ട് എഴുതാൻ പറ്റും അങ്ങനെ ഇങ്ങനെ തന്നെ എഴുതുകയാണ് സിഗ്മ ജെ ഈക്വൽ ടു വൺ ടു എൻ സിഗ്മ ജെ ഈക്വൽ ടു വൺ ടു എൻ ബി ഐ ജെ ആൽഫ ഐ എന്ന് എഴുതുക ആ ആ ബി ഐ ജെ ആൽഫ ഐ ഫോർ വൺ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഐ ലെസ് ദാൻ ഓർ ഈക്വൽ ടു മനസ്സിലാവുന്നുണ്ടോ സോ ഇങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും അതായത് ഒരു സ്റ്റാൻഡേർഡ് ബേസിസിനെ
epsilon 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 എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് ബേസിസ് നമ്മൾ ഇതിന്റെ ഒരു ലീനിയർ കോമ്പിനേഷൻ ആയിട്ട് എഴുതാം. ഓക്കേ, നോക്കൂ ഇനി ഈ എൻട്രീസ് എന്തായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ഈ എൻട്രി കൊണ്ട് ഉണ്ടാക്കുന്ന മാട്രിക്സ് ബി എന്ന് പറയുന്നത് ബി ഐ ജെ ആണ്. ഇത് ഇൻവെർട്ടിബിൾ ആണ്. എനിക്ക് തോന്നുന്നു നിങ്ങളെ തൊട്ട് മുന്നത്തെ കഴിഞ്ഞ മാട്രിക്സുകൾ പഠിച്ചുകൊണ്ടിരുന്ന ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ആണല്ലോ. ഇത് മാട്രിക്സ് വിത്ത് എൻട്രീസ് ഇസ്, ഇനി ഇത് ഇത് വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഇത് നോക്കിയിട്ട് എന്ത് ചെയ്യാമെന്ന് അറിയാം. ബി എ എടുക്കുക, ആൾറെഡി എ എന്താ നമുക്കറിയാം, എ എന്താ നമുക്കറിയാം, ബി എ എടുക്കുക. ബി എടുത്താൽ യു കൻ പ്രൂവ് ദാറ്റ് ദിസ് ഐ. ഓക്കെ, സോ ദ തേർഡ് പോളറൈസ് ആൻസർ സേസ് ദാറ്റ്. സോ ദീസ് ത്രീ പോളറൈസ് ഫോംസ് എ വെരി നൈസ് കളക്ഷൻ ടു ലേൺ. So we have another result that also I will tell you. Maybe by that result we will wind up the session. Ada ambo nammal oru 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 point il vandhu. Okay, so we have another theorem. We have another theorem. Now let W1 comma W2 are two finite dimensional subspaces of a vector space v, finite dimensional vector space v, then w1 plus w2 is finite dimensional, w1 plus w2 is finite dimensional, and dimension of W1 intersection W2 plus dimension of W1 plus W2. ഇതും ഒരു ഇമ്പോർട്ടൻറ്റ് തിയറമാണ്. ബേസിക്കലി ഡയമെൻഷൻ ഓഫ് ഡബ്ല്യൂ വൺ പ്ലസ് ഡബ്ല്യൂ ടു ഈസ് ഈക്വൽ ടു ഡയമെൻഷൻ ഓഫ് ഡബ്ല്യൂ വൺ പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യൂ ടു മൈനസ് മൈനസ് ദ ഡയമെൻഷൻ ഓഫ് ഡബ്ല്യൂ വൺ ഇന്റർസെക്ഷൻ ഡബ്ല്യൂ ടു എന്നാണ് നമ്മൾ പ്രൂവ് ചെയ്യുക. നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് പ്രൂഫ് ചെയ്യാം. ഇത് വളരെ രസകരമായിട്ട് നമുക്ക് കാണാൻ ഒരു കാര്യമാണ്, വളരെ എളുപ്പത്തിൽ കുറച്ചൊരു നമ്മുടെ മൈൻഡ് അപ്പ് ചെയ്താൽ കിട്ടുന്ന ഒരു കാര്യമാണ്. എന്താണ് നമ്മളിവിടെ ചെയ്യുന്നത്? നമുക്ക് അറിയാവുന്ന ഒരു കാര്യം, ഡബ്ല്യൂ വൺ ഇന്റർസെക്ഷൻ ഡബ്ല്യൂ ടു W1 intersection W2 is a subspace. It's a subspace, alright? In the area of the subspace, of course, the area of the subspace is the only W1 and W2 in the subspace. Subspace of W1 and W2. Alright? In W1 and W2 linear, finite dimensional I do want that. We have to say that. W1 is the same. ഇൻഡിപെൻഡന്റ് ആണ് എന്ന് അർത്ഥമില്ല. ഡയമെൻഷണൽ എന്ന് പറയുന്നത് വെക്ടർ സ്പേസിന്റെ ഡയമെൻഷനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ലീനിയർലി ബേസിസ് എന്ന് പറയുന്നത് ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റുകളുടെ ഒരു കളക്ഷനെയാണ് ബേസിസ് എന്ന് പറയുന്നത്. ആ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ആണ് എത്ര എലമെന്റ് ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മാക്സിമം ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ആ വെക്ടർ സ്പേസിനെ സ്പാൻ ചെയ്യുകയാണെങ്കിൽ ആ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിൽ എത്ര എലമെന്റ് ഉണ്ടോ അതാണ് ആ ബേസിസിന്റെ അല്ലെങ്കിൽ ആ വെക്ടർ സ്പേസിന്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഇതെല്ലാം കൂടെ കൺഫ്യൂസ്ഡ് ആക്കരുത്, എനിക്ക് നിങ്ങളെ കാണാൻ പറ്റാത്തതിന്റെ ഒരു കുഴപ്പമുണ്ട്.
വിനായകന് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. ഇത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഐ ജസ്റ്റ് അപ്പം ഡബ്ല്യു വൺ ഇന്റർസെക്ഷൻ ഡബ്ല്യു ടു എന്ന് പറയുന്നത് ഡബ്ല്യു വണ്ണിന്റെയും ഡബ്ല്യു ടുവിന്റെയും സബ്സ്പേസ് ആണ്. ഡബ്ല്യു വണ്ണും ഡബ്ല്യു ടു ഫൈനൈറ്റ് ഡയമെൻഷനിൽ ആയതുകൊണ്ട് ഡബ്ല്യു വൺ ഇന്റർസെക്ഷൻ ഡബ്ല്യു ടു ഫൈനൈറ്റ് ഡയമെൻഷനിലായിരിക്കും. ഓക്കെ, ഇനി ആ ഫൈനൈറ്റ് ഡയമെൻഷനിൽ സപ്പോസ് അതിന് ദെയർഫോർ ഡബ്ല്യു വൺ ഇന്റർസെക്ഷൻ ഡബ്ല്യു ടു ഈസ് ഫൈനൈറ്റ് ഡയമെൻഷനൽ. Finite dimensional. Okay, so it has a basis. Say alpha 1, alpha 2, etc. Alpha 1, alpha 2, etc. Alpha k. W1 intersection W2 finite dimension under. And then it basis on alpha 1, alpha 2, etc. Alpha k in the variable. ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇങ്ങനെ ഒരു ബേസിസ് ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇത് ഡബ്ല്യു വണ്ണിലെ ഒരു ലീനിയർ ഇൻഡിപെൻഡന്റ് സെറ്റ് ആണ്. ആൽഫ 1 ആൽഫ 2 എക്സെട്ര ആൽഫ കെ എന്ന് പറയുന്നത് ഡബ്ല്യു ടുവിലെ ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ആണ് അല്ലെ. അപ്പൊ തൊട്ടു മുന്നത്തെ പ്രകാരം എന്താ പറയുന്നത്, ഈ ആൽഫ 1 ആൽഫ 2 ആൽഫ കെ എന്ന് പറയുന്ന ഡബ്ല്യു വണ്ണിലെ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിനെ നമുക്ക് ഡബ്ല്യു വണ്ണിന്റെ ഒരു ബേസിസിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. Okay, so that is alpha 1, alpha 2, etc., alpha k, beta 1, beta 2, etc., beta m in the bar another is a basis for W1. Similarly, alpha 1, alpha 2, etc., alpha k, comma, beta 1, beta 2, etc., beta m. അതേപോലെ തന്നെ ആൽഫ 1 ആൽഫ 2 ആൽഫ എന്നത് ഡബ്ല്യു 2 എന്നത് ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ആണ്. നമുക്ക് ആ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിനെ ബീറ്റ 1 ബീറ്റ 2 ബീറ്റ എന്നല്ല ഗാമ 1 എന്താ ഒരു ഡബ്ല്യു 2 ന്റെ ബേസിസ് ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഗാമ 1 ഗാമ 2 എക്സെട്ര ഗാമ കെ ഈസ് ഗാമ കെ നമ്മൾ കെ എവിടെ എടുത്തു ഗാമ എൻ ഈസ് എ ബേസിസ് ഫോർ ഡബ്ല്യു 2. ഓക്കെ, ബേസിസ് ഫോർ ഡബ്ല്യു 2. നമ്മൾ ഇന്നലെ ഒരു മിനിഞ്ഞാന്ന് അല്ലെങ്കിൽ ലാസ്റ്റ് ദിവസം ഒരു ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഡബ്ല്യു വൺ ഡബ്ല്യു ടു രണ്ട് ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്ടർ സ്പേസുകളാണെങ്കിൽ ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു എന്ന് പറയുന്ന ഒരു ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്ടർ സ്പേസ് ആയിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ എന്ത് പറയുന്നത്, നമുക്ക് അതിനു വേണ്ടി നമുക്ക് ഒരു ബേസിസ് ഉണ്ടായെന്ന് കാണിച്ചാണ്. അതിന് നമ്മൾ കാണിക്കാൻ പോകുന്ന എന്താ പറയോ, വി വിൽ പ്രൂവ് ദാറ്റ് ആൽഫ 1 ആൽഫ 2 എക്സെട്ര ആൽഫ കെ beta 1, beta 2, etc., beta m, gamma 1, gamma 2, etc., gamma n form a basis for W1 plus W2 in the answer. Understand? Alpha 1, alpha 2, etc., alpha k, beta 1, beta 2, etc., beta m, comma gamma 1, gamma 2, etc., gamma n form a basis for W1 plus W2 in the answer. അത് കാണിക്കാനായിട്ട് നമുക്ക് ആദ്യം പ്രൂവ് ചെയ്യേണ്ടത് ഇത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ് എന്നുള്ളതാണ്. സോ യു അസ്യൂം ദാറ്റ് സിഗ്മ എക്സ് ഐ ആൽഫ ഐ പ്ലസ് സിഗ്മ വൈ ഐ ബീറ്റ ഐ പ്ലസ് സിഗ്മ ഇസഡ് ഐ ഗാമ ഐ ഈക്വൽ ടു സീറോ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, സീറോ ആണെന്ന് വിചാരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വൈഐയും ഇസഡ് ഐയും സീറോ ആയി കഴിഞ്ഞാൽ, എല്ലാ വൈഐകളും ഇസഡ് ഐകളും സീറോ ആയി കഴിഞ്ഞാൽ എക്സ് ഐ ഐകളും സീറോ ആകും. കാര്യം എന്താ, എല്ലാ വൈഐകളും ഇസഡ് ഐകളും സീറോ ആയി കഴിഞ്ഞാൽ സിഗ്മ എക്സ് ഐ ആൽഫ ഐ സീറോ എന്നാണ്
alpha is linearly independent set, and x I is 0. Otherwise, x I is sigma x I alpha is sigma y I beta is 0. സിഗ്മ മൈനസ് ഇസഡ് ഐ ഗാമ ഐ എന്ന് പറയുന്നത് എന്താ ഇങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞാല് സിഗ്മ എക്സ് ഐ ആൽഫ ഐ പ്ലസ് സിഗ്മ വൈ ഐ ബീറ്റ ഐ എന്ന് കിട്ടും അല്ലെ. സിഗ്മ എക്സ് ഐ ആൽഫ ഐ എന്ന് പറയുന്നത് സിഗ്മ വൈ ഐ ബീറ്റ ഐ എന്ന് കിട്ടും. അതിനർത്ഥം എന്താ നോക്കൂ, നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാല് മൂന്ന് സമേഷനും ഒരേ ഒന്നിലെല്ലാം ഒരുമിച്ച് സീറോ ആക്കും, അല്ലെങ്കിൽ ഒരെണ്ണം മാത്രമായിട്ട് സീറോ ആയിട്ട് നിൽക്കത്തില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇത് ഒരെണ്ണം മാത്രമായിട്ട് സീറോ ആയിട്ട് വിചാരിക്കാം, ഇതെന്ന് അതിനർത്ഥം എന്താ സിഗ്മ വൈ ഐ ബീറ്റ ഐ പ്ലസ് സിഗ്മ ഇസഡ് ഐ ഗാമ ഐ സീറോ എന്നാണ് അർത്ഥം. വൈ ഐ ബീറ്റ ഐ ബീറ്റ നോക്കൂ, ബീറ്റ വൺ ആൽഫ വൺ ബീറ്റ വൺ ഐ വിൽ കം ടു ദാറ്റ് പോയിന്റ്. ഓക്കെ, സോ ദിസ് ബിക്കംസ് നൗ ഇൻ ദിസ് ഫാഷൻ. ഇങ്ങനാണെങ്കിൽ പോലും ഇതിനകത്ത് എക്സ് ഐ ആൽഫ ഐ സീറോ ആയി ആണെങ്കിൽ പോലും കുഴപ്പമില്ല, കാരണം അതാണ് നമ്മളുടെ പ്രൂവ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ സിഗ്മ ഇസഡ് ഐ ഗാമ ഐ എന്ന് പറയുന്നത് സിഗ്മ എക്സ് ഐ ആൽഫ ഐ പ്ലസ് സിഗ്മ വൈ ഐ ബീറ്റ ഐ എന്ന് പറയും. നോക്കൂ, ആൽഫ വൺ ടു എൻ ഈ പറയുന്ന ആൽഫ വൺ ആൽഫ ടു വെച്ചിട്ട് ആൽഫ ബീറ്റ വൺ ബീറ്റ ടു വെച്ചിട്ട് ബീറ്റ എം എന്ന് പറയുന്നത് ഡബ്ല്യു വണ്ണിന്റെ ഒരു ബേസിസ് ആണ്. അതിനർത്ഥം എന്താ, ഇതിനകത്ത് അതിനർത്ഥം നോക്കൂ, ഈ സിഗ്മ ഇസഡ് മൈനസ് സിഗ്മ ഇസഡ് ഐ ഗാമ ഐ എന്ന് പറയുന്നത് ഡബ്ല്യു വണ്ണിന്റെ ഒരു മെമ്പർ ആണ് അല്ലെ. സോ ദിസ് ഇംപ്ലൈസ് ദാറ്റ് മൈനസ് ഉള്ളതെന്ന് പറഞ്ഞ അർത്ഥം കുഴപ്പമൊന്നുമില്ല, ഇസഡ് ഐ ഗാമ ഐ ബിലോങ്സ് ടു ഡബ്ല്യു വൺ, ഇസഡ് ഐ സിഗ്മ ഇസഡ് ഐ ഗാമ ഐ ബിലോങ്സ് ടു ഡബ്ല്യു വൺ എന്നാണ്. നമ്മൾക്ക് അറിയാവുന്ന ഒരു കാര്യം, പക്ഷെ ഒരു കാര്യം നോക്കണം, ഗാമ വൺ ഗാമ ടു ഗാമ എന്നിട്ട് ഡബ്ല്യു ടുവിലെ മെമ്പർ ആണ്, ഗാമ വൺ ഗാമ ടു ഗാമ എന്നിട്ട് ഡബ്ല്യു ടുവിലെ മെമ്പർ ആണ്. അപ്പൊ നമുക്ക് അതിനെ എങ്ങനെ എഴുതാൻ പറ്റും, ഇതിനെ നമുക്ക് ദിസ് ഇസ് So this implies that sigma is a die gamma I equal to sigma is a die gamma I equal to sigma is a die gamma I equal to alpha and gamma I equal to already it is beta 2 in W2 in a member but gamma I W2 in a member I don't know it is a linear combination at the number like in the linear combination at the number that's what I mean it is a die gamma I sigma Zi ആൽഫ ഐ എന്ന് എഴുതാൻ പറ്റും, കാരണം ഇതിനകത്ത് ഡബ്ല്യു ടുവിലെ മെമ്പർ ആണ്. അതുകൊണ്ട് എനിക്ക് ഇസഡ് ഐ ഗാമ ഐനെ എന്താ പറയാ, ഇസഡ് ഐ ഗാമ ഐ എനിക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ പറ്റുന്ന ചാൻസ് ഇതെന്താ സാർ ഇങ്ങനെ എഴുതിയേക്കുന്നു നമ്മൾ. ഇത് ഇങ്ങനെ എഴുതാൻ കാര്യം ആൽഫ വൺ ആൽഫ ഈ ആൽഫ ഐയും ബീറ്റ ജെകളും ഈ ബേസിസ് ആണ്, ഇതിന്റെ ഒരു ലീനിയർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ലീനിയർ കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ഡബ്ല്യു വൺ കിടക്കുന്നത്. ഇനി ഈ ഇസഡ് ഐ ഗാമ ഐ എന്ന് പറയുന്നത് ആക്ച്വലി ഇതിനകത്തെ മെമ്പറാണ്, നമുക്ക് അത് അറിയത്തില്ല. ഈ ഇസഡ് ഐ ഗാമ ഐ എന്ന് പറയുന്നത് ഈ പാർട്ട് ഗാമയുടെ ലീനിയർ കോമ്പിനേഷൻ കിട്ടിയേക്കുന്നതാണ്. അത് നമ്മൾ ഈ ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു ഈ ഒരു ബേസിസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു എലമെന്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഒരു ആൽഫ ഐ എന്ന് എഴുതി വെച്ചിരുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എപ്പോ എന്താ കിട്ടുക, സോ ഇത് നോക്കിക്കഴിഞ്ഞാല് സിഗ്മ ഇസഡ് ഐ ഗാമ ഐ പ്ലസ് സിഗ്മ സി ഐ ആൽഫ ഐ ഇക്വൽ ടു സീറോ എന്ന് മൈനസ് ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, പ്ലസ് അല്ല മൈനസ് ആയി. സോ ദിസ് ഈസ് ഈക്വൽ ടു മൈനസ്. എന്താ ഇപ്പൊ കിട്ടിയേക്കുന്നത്, മൈനസ് കിട്ടുമ്പോ എന്താ സംഭവിക്കുക നോക്കൂ, ഇത് ഇതിനകത്ത് എവിടുത്തെ നമ്പർ ആണ്, ബീറ്റ ടുവിലെ ബേസിസിന്റെ ഒരു ലീനിയർ കോമ്പിനേഷൻ ആണ്. ഈ ദിസ് ഇംപ്ലൈസ്
Zi equal to zero for all I. Of course, Ci equal to zero for all I. Zi equal to zero. No, Zi equal to zero. Sigma Xi alpha I plus sigma Yi beta I equal to zero. Sigma Zi all zero. Linear combination equal to zero. Alpha 1, alpha 2, etc. Alpha k, gamma 1, gamma 2, etc. Gamma and linear independent either one. Linear combination equal to zero means every scalar becomes zero. Zi becomes zero. And Ci becomes zero. But we need only Zi. Zi is zero. So this term becomes zero. That means sigma Xi alpha I plus sigma Yi beta I becomes zero. But Xi alpha I plus Yi beta I and all is a base, is a linear independence. So this implies Xi is equal to 0 equal to Yi. Xi is equal to 0 equal to Yi. So that means W1, this is a linearly independent set. Alpha 1, alpha 2, etc. Alpha k, beta 1, beta 2, etc. Beta k is a linearly independent set. Okay. Not only that, you have to substitute W1, W2 element at the end of the year. Now, we have to say that W1, W2 element is W1 plus W2 alpha in W in the formula, it can be represented as alpha is equal to alpha 1 plus alpha 2 uniquely. Alpha 1 is in W1, alpha 2 is in W2. Alpha 1 is in W1, it can be expressed as a linear combination of first element alpha 1, alpha 2, etc. alpha k, beta 1, beta 2, etc. beta n. Alpha 2, W2 number I want, it's again a linear combination of alpha 1, alpha 2, etc. alpha k, gamma 1, gamma 2, etc. gamma n. We can see that alpha is nothing but a linear combination of some xi alpha I plus sigma yi beta I plus sigma zi gamma I. Okay? അപ്പോൾ നമ്മൾ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണെന്ന് പ്രൂവ് ചെയ്തു. മാത്രവുമല്ല ഏത് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടുവിലെ ഏതൊരു എലമെന്റ് എടുത്തു കഴിഞ്ഞാലും ഇറ്റ് ഇസ് എ ലീനിയർ കോമ്പിനേഷൻ ഓഫ് ആൽഫ ഐ ബീറ്റ ഐ ഗാമ ഐ എന്ന് പ്രൂവ് ചെയ്തു. അപ്പോൾ ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു എന്താ നോക്കൂ. ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു എന്ന് പറഞ്ഞാൽ എന്താ, ദിസ് ഇസ് കെ പ്ലസ് എം പ്ലസ് എൻ ആണ് അല്ലെ, കെ പ്ലസ് എം പ്ലസ് എൻ ആണ്. നോക്കൂ, നമുക്കിന്റെ കെ പ്ലസ് എം പ്ലസ് എൻ എന്ന് പറയുന്നത് ഒന്നുകൂടെ എഴുതാം, എം പ്ലസ് കെ പ്ലസ് എൻ പ്ലസ് കെ മൈനസ് കെ എന്ന്. ശരിയല്ല, എം പ്ലസ് കെ എന്ന് പറയുന്നത് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ ആണ്, പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു ടു ആണ്, മൈനസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ ഇന്റർസെക്ഷൻ ഡബ്ല്യു ടു, മൈനസ് ഇന്റർസെക്ഷൻ ഡബ്ല്യു വൺ ഇന്റർസെക്ഷൻ ഡബ്ല്യു ടു. അതല്ല എങ്കിൽ ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡബ്ല്യു ടു പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ ഇന്റർസെക്ഷൻ ഡബ്ല്യു ടു ഈക്വൽ ടു ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു വൺ പ്ലസ് ഡയമെൻഷൻ ഓഫ് ഡബ്ല്യു ടു. ഓക്കെ, ദിസ് ഇസ് വാട്ട് ഇസ് ലെമ്മ സേസ്. കുട്ടികളെ, എനിക്ക് അറിയത്തില്ല നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാൻ പറ്റുമോ എന്ന്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം. ഒന്നാമത്തെ കാര്യം, എനിക്ക് കുട്ടികളെ കാണാത്തതിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും ഉണ്ട്. ഐ വാട്ട് ആൾ ഓഫ് യു ഹൗ ടു വാച്ച് അസ്. ഇപ്പൊ നമുക്ക് എന്തായാലും കാണാൻ പറ്റുന്നില്ല. സാറ് എല്ലാം നമ്മൾ തൽക്കാലം ഇങ്ങനെയൊക്കെ ആയിരിക്കാം ഒരു പക്ഷെ പോകുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?